ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കൊറോണ ലോകത്ത് മുഴുവൻ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഡോക്ടേഴ്സ് കൈ നല്ലവണ്ണം സോപ്പിട്ട് കഴുകണമെന്ന് പറയുന്നത് എന്ന് നമ്മുടെ ചെറിയൊരു എക്സ്പെരിമെൻറ്റിലൂടെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു വെള്ള പ്ലേറ്റും കുറച്ച് വെള്ളം പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. അത് നമ്മളിവിടെ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ് പാത്രത്തിലേക്ക്. കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി നമുക്കൊരു ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്കിടാം. നമ്മളിപ്പോൾ കൈയിട്ട് തൊട്ടാൽ അത് അനങ്ങുന്നില്ല, ശ്രദ്ധാ മതി. നമ്മൾ നേരെ കുറച്ച് സോപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഹാൻഡ് വാഷ്. അത് കൈ നല്ലോണം മുക്കുക. എന്നിട്ട് നിങ്ങൾ അതിനു മുമ്പ് ഈ കുരുമുളക് പൊടി കൊറോണ വൈറസ് ആണെന്ന് വിചാരിക്കുക. ഇത് നമുക്ക് കണ്ടോ, നമ്മളിത് തൊടുമ്പോഴത്തിന് സൈഡിലെല്ലാവരും ഇത് സെൻറ്ററിൽ എല്ലാവരും പോവുകയാണ് എല്ലാം. അതുകൊണ്ടാണ് ഡോക്ടർമാർ നമ്മൾ കൊറോണ വൈറസ് എന്ത് തൊട്ടാലും എന്ത് ചെയ്താലും അത് കഴിഞ്ഞിട്ട് ഹാൻഡ് വാഷ് ഇട്ട് 20 സെക്കൻഡ് നല്ലോണം വൃത്തിയായി കൈ കഴുകണമെന്ന്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.